Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Guruvega Chandraya Radhikaya Tadale Krishnaya Krishna Bhaktaya Bhaktaya Namaha Srila Prabhupada Ki Jai Maharaj Ki Jai. Nitai Gauri Brahmanande Hare Hare. Hare Krishna. നമ്മുടെ പരമ്പരയിലെ അഞ്ചാമത്തെ വരുന്ന ആചാര്യനാണ് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ സമ്പ്രദായം എന്ന് പറയുന്ന ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. അപ്പൊ അതിൽ വരുന്ന ആചാര്യനാണ് മധ്വാചാര്യർ. അഞ്ചാമത് വരുന്നതാണ് മധ്വാചാര്യർ. ആ മധ്വാചാര്യരുടെ ആവിർഭാവ ദിനമാണ് ഇന്ന്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു അല്ലെ അജ്ഞാനം. പിന്നീട് നാരദർ, വ്യാസദേവൻ, പിന്നീട് മധ്വാചാര്യർ. അങ്ങനെ അഞ്ചാമത്തെ ആ പരമ്പരയിലുള്ള അഞ്ചാമത്തെ ആചാര്യനാണ് ശ്രീല മധ്വാചാര്യർ. അപ്പൊ ആ മധ്വാചാര്യരുടെ അവതാര ദിനമാണ്. ആ തിഥിയാണ് ഇന്ന് വിജയദശമി. ഇന്നത്തെ ദിവസമാണ് മധ്വാചാര്യര് അവതരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇന്നത്തെ ദിവസം കുട്ടികളൊക്കെ എഴുത്തിനിരുത്തും അല്ലെ. മൂകാംബികയിലൊക്കെ പോയിട്ട് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ മധ്വാചാര്യരുടെ വീടുണ്ട് അവിടെ. പാചക ക്ഷേത്രം എന്ന് പറയും. പാചക ക്ഷേത്രം എന്ന് പറയുന്ന അവിടെ ഉടുപ്പി ക്ഷേത്രത്തിനടുത്തായിട്ട് അവിടെ ധാരാളം കുട്ടികളെ എഴുത്തിനിരുത്തുന്നു. മധ്വാചാര്യര് എഴുതി പഠിച്ചിട്ടുണ്ടായിരുന്ന ആ സ്ഥലം, അവിടെ ഒരു ശിലയുണ്ട്. അവിടെ ഇരുന്നിട്ട് കുട്ടികളൊക്കെ എഴുത്തിനിരുത്തുന്നു ഇന്നത്തെ ദിവസം. അപ്പോ ആ മധ്വാചാര്യരെ കുറിച്ചിട്ടുള്ള കുറച്ച് ലീലകള് നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ നിന്നും കേട്ടിട്ടുള്ള കാര്യങ്ങള് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതാണ് മധ്വാചാര്യരുടെ പിക്ചറല്ല. നിങ്ങൾ ഉടുപ്പി ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ട്. ആർക്കറിയാം, അദ്ദേഹത്തിന്റെ കയ്യിൽ 2 വിരലുകള് ഉയർത്തിപ്പിടിച്ചിട്ട് കാണാം. ആർക്കാണ് അറിയാം എന്തുകൊണ്ടാണ് ഇത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്? എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആർക്കെങ്കിലും അറിയോ? നമ്മൾ കുറെ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അറിയോ? ആർക്കെങ്കിലും അറിയോ? കയ്യിലെ 2 വിരലുകള് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ആരാണ് കൈകൊണ്ടിരിക്കുന്നത്? രാമചന്ദ്ര പ്രഭു, ഹരേഷ്ണ പ്രഭു, പറഞ്ഞോളൂ പ്രഭു. ജീവാത്മാവും പരമാത്മാവും നമ്മൾ രണ്ടാണെന്ന്. അതെ അതെ, കറക്റ്റ് ആണ് പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ മധ്വാചാര്യരെ നമുക്ക് ഉടുപ്പി ക്ഷേത്രത്തിലൊക്കെ പോയാൽ ഈ രൂപത്തിലാണ് കാണാൻ സാധിക്കുക. അപ്പോ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശങ്കരാചാര്യർ വന്നിട്ട് നമ്മളും ഭഗവാനും എല്ലാം ഒന്നാണ് എന്നുള്ള സിദ്ധാന്തമാണ് അല്ലെ. അതിനെ കുറിച്ച് അദ്വൈത സിദ്ധാന്തം എന്ന് പറയും അല്ലെ. നമ്മളും ഭഗവാനും എല്ലാം ഒന്നാണ്, നമ്മളും ഭഗവാനാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് പ്രചരിപ്പിച്ചത്. അത് ഭഗവാന്റെ തന്നെ നിർദ്ദേശപ്രകാരമായിരുന്നു. പത്മപുരാണത്തില് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാൻ ശിവനോട് പറയുന്നു, നീ ഒരു ബ്രാഹ്മണ കുട്ടിയായി പോയിട്ട് അവിടെയൊക്കെ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കണം. അങ്ങനെ ഭഗവാനിൽ വിശ്വാസിയില്ലാത്തവരായിട്ടുള്ള അങ്ങനെയുള്ളവരെയൊക്കെ വഴിതെറ്റിക്കണം. യഥാർത്ഥ ഭക്തന്മാർക്ക് ശരിയായ ജ്ഞാനം നേടാനും അവർക്കൊക്കെ ഭക്തിയിൽ പുരോഗമിക്കുവാനുമായിട്ട് ഇങ്ങനെയുള്ള അതിൽ വിശ്വാസമില്ലാത്ത ഇങ്ങനെയുള്ള ആൾക്കാർ, ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്ന
ഞാനും ഭഗവാനും ഒന്നാണ് എന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ വഴിതെറ്റിക്കാനായിട്ട് ഭഗവാന്റെ തന്നെ പ്ലാൻ പ്രകാരമാണ് ശിവൻ ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം വൈഷ്ണവാനാമിതാശംഭോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ശങ്കരാചാര്യർ അല്ലെ. അപ്പോ ആ ശങ്കരാചാര്യര് ഈ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചതിന് ശേഷം പിന്നീട് ഭഗവാൻ തന്നെ അയച്ചിട്ടുള്ളതാണ് മധ്വാചാര്യരെ ആ അദ്വൈത സിദ്ധാന്തത്തെ എതിർക്കുകയും അത് തെറ്റാണെന്നും നമ്മളും ഭഗവാനും ഒന്നല്ല രണ്ടും രണ്ടാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഒരിക്കലും ഭഗവാനല്ല എന്നുള്ള കാര്യം പ്രചരിപ്പിക്കുകയും ചെയ്തു അല്ലെ. പിന്നീട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരികയും നമുക്കൊക്കെ പറഞ്ഞു തരികയും ചെയ്തു. ഇത് അദ്വൈതവുമാണ് ദ്വൈതവുമാണ് അല്ലെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ചൈതന്യ മഹാപ്രഭു അചിന്ത്യ ഭേദ അഭേദ തത്വം പറഞ്ഞു തരികയുണ്ടായി അല്ലെ. നമ്മള് ഗുണത്തില് ഒരുപോലെയാണ് അല്ലെ, എന്നാല് അതിന്റെ അളവില് വ്യത്യാസമാണ്. ക്വാളിറ്റിയില് ഒരുപോലെയാണ്. ഭഗവാൻ സച്ചിദാനന്ദമയനാണ് അല്ലെ, ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ് സച്ചിദാനന്ദമയനാണ്. അതേസമയം അളവില് വ്യത്യാസമാണ് അല്ലെ. അതിനെ ഒരു സമുദ്രത്തിനോട് താരതമ്യം ചെയ്യുന്നുണ്ട്. സമുദ്രത്തിലെ ജലത്തിന് ഉപ്പ് രസമാണ് അല്ലെ. അത് നമ്മൾ അല്പം കയ്യിലെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും അതിനും ഉപ്പ് രസമാണ് അല്ലെ. നമ്മുടെ കയ്യിലുള്ളത് ഒരിക്കലും സമുദ്രമാവില്ല. അപ്പോ ജീവാത്മാക്കളൊക്കെ ആ പരമാത്മാവിന്റെ ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പോ ഒരിക്കലും നമ്മൾ ഒന്നല്ല, ക്വാളിറ്റിയില് ഒന്നാണ്, എന്നാൽ ക്വാണ്ടിറ്റി അളവില് വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം. മധ്വാചാര്യർ ധാരാളം മായാവാദികളെയൊക്കെ അവരൊക്കെ മാറ്റിയെടുക്കുകയുണ്ടായി, അവരൊക്കെ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി, മായാവാദത്തെ എതിർക്കുകയുണ്ടായി മധ്വാചാര്യർ. മധ്വാചാര്യർ നേരിട്ട് വ്യാസദേവനെ കണ്ടിട്ടുണ്ടായിരുന്നു. വ്യാസദേവനെ മധ്വാചാര്യര് നേരിട്ട് കണ്ടിട്ട് വ്യാസദേവനിൽ നിന്നും ഉപദേശങ്ങള് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. മധ്വാചാര്യര് ഇവിടെ ലീലകൾ ചെയ്തിട്ടുള്ളത് 700-750 വർഷങ്ങൾക്ക് മുന്നെയാണ്, അടുത്ത കാലത്താണ് അല്ലെ. എന്നാൽ വ്യാസദേവൻ നമുക്കറിയാം, ശ്രീമദ് ഭാഗവതത്തിലും മറ്റുമൊക്കെ വ്യാസദേവനെ കുറിച്ച് ധാരാളം സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നത് അല്ലെ. 5000 വർഷങ്ങൾക്ക് മുന്നെയാണ് ആ ലീലകളൊക്കെ നടത്തുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ കാണാൻ സാധിച്ചത്? വ്യാസദേവൻ അല്ലെ, വ്യാസദേവൻ ചിരഞ്ജീവിയാണ്, വായുദേവന്റെ തന്നെ അവതാരമാണ് മധ്വാചാര്യർ അല്ലെ. മധ്വാചാര്യരും ചിരഞ്ജീവിയാണ്. അപ്പോ ശാസ്ത്രങ്ങൾ 7 ചിരഞ്ജീവികളെ കുറിച്ചിട്ട് പറയുന്നു. 1 വ്യാസദേവൻ, 2 അശ്വത്ഥാമാവ്, 3 ഹനുമാൻ, 4 വിഭീഷണൻ, 5 മഹാബലി, 6 കൃപാചാര്യ, 7 പരശുരാം. അപ്പൊ ഇത്രയും പേര് നിത്യവും ഇവിടെ തന്നെയുണ്ട്, അവര് എവിടെയും പോയിട്ടില്ല. അപ്പോ ആ മധ്വാചാര്യർ വ്യാസദേവനെ നേരിട്ട് കണ്ട് ബദരിക ആശ്രമത്തിൽ പോയിട്ട് അവിടെ നിന്ന് നേരിട്ട് ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുകയുണ്ടായി. ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു, വായുദേവൻ 3 യുഗങ്ങളിലായിട്ട് അവതരിച്ചതിനെ കുറിച്ചിട്ട്. ത്രേതായുഗത്തിൽ വായുദേവൻ ഹനുമാനായിട്ട് വരികയുണ്ടായി. അതേ വായുദേവൻ ദ്വാപരയുഗത്തിൽ ഭീമസേനായിട്ട് വരികയുണ്ടായി. അതേ വായുദേവൻ തന്നെ കലിയുഗത്തിൽ മധ്വാചാര്യരായിട്ടും അവതരിക്കുകയുണ്ടായി. അതിനെ കുറിച്ചിട്ട് ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നുണ്ട്. അപ്പോ ആരാണ് മധ്വാചാര്യർ? ആരാണ്? വായുദേവന്റെ തന്നെ അവതാരമാണ്. എന്തിനാണ് വന്നിട്ടുള്ളത്? മായാവാദത്തെ എതിർക്കുകയും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും ചെയ്യുവാനായിട്ട് അല്ലെ. അതാണ് നമ്മുടെ സമ്പ്രദായത്തിൽ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി പിന്നീട് മധ്വാചാര്യരുടെ ആ പരമ്പരയിലൂടെ പിന്നീട് ഗൗഡിയ ശ്രീ ചൈതന്യ മഹാപ്രഭു, ഗൗരംഗ മഹാപ്രഭു ആണ് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം.
അപ്പൊ അതിലെ 32ാമത്തെ ആചാര്യനാണ് നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യമായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോ മധ്വാചാര്യൻ എന്ന് പറയുന്നത് വായുദേവന്റെ തന്നെ അവതാരമാണ്. അപ്പോ നമ്മൾ 4 സമ്പ്രദായങ്ങളെ കുറിച്ചൊക്കെ മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്യാനുണ്ടായി അല്ലെ. അപ്പോ ആ 4 സമ്പ്രദായങ്ങളിൽ വരുന്നവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സ്വീകരിക്കണം, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടായി അല്ലെ. അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഈ 4 സമ്പ്രദായങ്ങളെ കുറിച്ച് പറയുന്നത് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിലെ ആണുള്ളത് അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നത് ഈ ഭൗതിക ലോകം ഈ ഒരു ആഴമേറിയ ഇരുളടഞ്ഞ കിണറാണ്, പൊട്ടക്കിണറാണ്. അതില് ആണ് നമ്മളൊക്കെ ഉള്ളത്. ഈ ഭൗതിക ലോകത്തില് ആ പൊട്ടക്കിണറില് വീണിട്ടാ ഉള്ളത് അല്ലെ. നമ്മൾ എന്താണ് പൊട്ടക്കിണറിൽ വീണിട്ട് നമ്മൾ ആലോചിക്കല്ല വേണ്ടേ, എങ്ങനെയാണ് നമ്മൾ ഈ പൊട്ടക്കിണറിൽ വീണെന്ന് വിചാരിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കല്ല വേണ്ടേ അല്ലെ. അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, എന്താണ് അതിന് വഴി അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് രക്ഷപ്പെടാനുള്ള 4 കയറുകളാണ് ഈ 4 സമ്പ്രദായങ്ങൾ എന്ന് പറയുന്നത്. ഒരു റോപ്പ് ഇട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും കിണറിലൊക്കെ വീണ് കഴിഞ്ഞാല് കയറിട്ടിട്ട് രക്ഷപ്പെടുത്തും അല്ലെ. അപ്പോ അങ്ങനെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള 4 കയറുകളാണ് ഈ 4 സമ്പ്രദായങ്ങൾ എന്ന് പറയുന്നത്. ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ബ്രഹ്മമത്വ ഗൗഡിയ സമ്പ്രദായം, കുമാര സമ്പ്രദായം അല്ലെ. അങ്ങനെ ഇതിൽ ഏതെങ്കിലും ഒരു കയറിൽ പിടിച്ചിട്ട് നമ്മൾ കയറി രക്ഷപ്പെടണമെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു. അപ്പോ നേരത്തെ പറഞ്ഞു വായുദേവന്റെ അവതാരമാണെന്നല്ലേ. അങ്ങനെ ഓരോരോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരും ഒക്കെ ലീലകൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ഓരോരോ യുഗത്തിൽ ഓരോരോ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട് പ്രഹ്ലാദ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നു. പ്രഹ്ലാദ് മഹാരാജായിട്ട് സത്യയുഗത്തിൽ അവതരിച്ച ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ തന്നെ പിന്നീട് ത്രേതായുഗത്തിൽ അംഗതനായിട്ട് അവതരിക്കുകയുണ്ടായി. അതേ പ്രഹ്ലാദ് മഹാരാജാവ് തന്നെ ദ്വാപരയുഗത്തിൽ ലീലകൾ ചെയ്യാൻ ഭഗവാന്റെ കൂടെ ഉദ്ധവരായിട്ട് അവതരിക്കുകയുണ്ടായി. അതേ പ്രഹ്ലാദ് മഹാരാജാവ് തന്നെയാണ് കലിയുഗത്തില് തുക്കാറാമായിട്ടും അവതരിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോ ഇങ്ങനെ ഓരോരോ യുഗങ്ങളിൽ ഓരോ അവതാരങ്ങളുണ്ട് അല്ലെ. നമ്മൾ പഠിച്ചു ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമൻ തന്നെയാണ്. അങ്ങനെ ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാനും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരും ഒക്കെ ഓരോരോ യുഗങ്ങളിലും ഓരോരോ അവതാരങ്ങൾ എടുക്കുന്നത്. മധ്വാചാര്യർ എന്ന് പറയുന്നത് വായുദേവന്റെ അവതാരമായിരുന്നു. മധ്വാചാര്യരുടെ കുട്ടിക്കാലത്തെ പേര് വാസുദേവ എന്നായിരുന്നു. വാസുദേവ എന്നാണ് കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും ഇട്ടിട്ടുള്ള പേര്. പിന്നീടാണ് മധ്വാചാര്യ എന്നുള്ള ആ പേര് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവ് നാരായണ ഭട്ടിയും വേദവതിയുമായിരുന്നു. അപ്പൊ അവർക്ക് ആദ്യം 2 കുട്ടികൾ ഉണ്ടായിരുന്നു. അവര് ജനിച്ച് കുറച്ച് സമയത്തിന് ശേഷം തന്നെ, കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോ അങ്ങനെ പിന്നീട് കുട്ടികൾ ഉണ്ടായില്ല. അങ്ങനെ 12 വർഷം കഠിനമായിട്ടുള്ള വ്രതം അനുഷ്ഠിക്കുകയുണ്ടായി. യാതൊന്നും കഴിക്കാതെ അവിടെ അനന്തേശ്വര ക്ഷേത്രത്തില് ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയുണ്ടായി. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് കഴിയുകയുണ്ടായി 12 വർഷം. എപ്പോഴും ഭഗവാന് നിവേദിച്ചിട്ട് ലഭിക്കുന്ന ആ പാല്, അല്പം പാല് മാത്രം കുറച്ച് കഴിക്കും, അല്പം അത്രമാത്രം കഴിക്കും. ആ പാല് മാത്രം കഴിച്ചുകൊണ്ട് 12 വർഷം കഠിന വ്രതം അനുഷ്ഠിക്കണ്ടേ അല്ലെ. നമ്മളൊരു ഏകാദശിയൊക്കെ എടുത്താൽ തന്നെ നമുക്ക് പിറ്റേ ദിവസമൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലെ. ഇന്നലെ ഒന്നും കഴിച്ചില്ല ഏകാദശിയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. കുറച്ച് 2-3 ദിവസം അതിനെ കുറിച്ചിട്ട് പറയും അല്ലെ. പിന്നെ കാണുന്ന ആളോടൊക്കെ പറയും ഞാൻ ഇന്നൊന്നും കഴിച്ചില്ല, ഏകാദശിയാണ്, അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവര് ആരോടും ഒന്നും പരാതിയും ഒന്നും പരിഭവവും ഒന്നും പറയാതെ 12 വർഷം കഠിന വ്രതമെടുക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് അനന്തേശ്വരൻ സാക്ഷാൽ ബലരാമൻ തന്നെയാണ്. അനന്തേശ്വരൻ വായുദേവന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായി, നീ ഇവർക്ക് പുത്രനായിട്ട് പിറക്കണം എന്നുള്ള കാര്യം. അങ്ങനെ ആ വേദവതിയില് വായുദേവൻ തന്നെ മധ്വാചാര്യരായിട്ട് അവതരിക്കുകയുണ്ടായി. അപ്പോ മധ്വാചാര്യർ ആ വാസുദേവ കുട്ടിക്കാലത്ത് തന്നെ ധാരാളം ലീലകള് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ഇങ്ങനെ മുട്ടിലൊക്കെ എഴഞ്ഞു നടക്കുന്ന ആ പ്രായത്തിൽ തന്നെ, 1 വയസ്സാകുന്നതിന് മുന്നേ തന്നെ ഒരു ദിവസം ഒരു വിഷസർപ്പം ആ കുട്ടിയെ, വാസുദേവ എന്ന മധ്വാചാര്യരുടെ കുട്ടിയുടെ പേര് വാസുദേവൻ, ആ വാസുദേവയെ ആക്രമിക്കാനായിട്ട് വരികയുണ്ടായി. കത്തി ഉയർത്തിക്കൊണ്ട് വിഷം ചീറ്റാനായിട്ട് ഇങ്ങനെ വരികയുണ്ടായി, കടിക്കാനായിട്ട് വരികയുണ്ടായി. ഉടനെ ആ കുട്ടിയായിരിക്കുന്ന വാസുദേവ
കാലുകൊണ്ട് ഒരു ചവിട്ട് ചവിട്ടുകയുണ്ടായി ആ പാമ്പിനെ. ആ പാമ്പ് അവിടെ അതിന്റെ അവിടെയുള്ള ഒരു ശിലയില് ആ പാമ്പിന്റെ തല പോയിട്ട് അടിച്ചിട്ട് ആ പാമ്പ് ആ ശരീരം വിടുകയുണ്ടായി. ആ പാമ്പിന്റെ രൂപം ആ ശിലയിൽ പതിയുകയുണ്ടായി. അപ്പൊ അത് നമുക്കിപ്പോഴും മധ്വാചാര്യരുടെ വീട്ടില് അവിടെ പാചക ക്ഷേത്രം, മധ്വാചാര്യരുടെ ആ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോഴും ആ ശിലയൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം 6 വയസ്സായപ്പോൾ വേറൊരു അതിമനോഹരമായിട്ടുള്ള ലീലകൾ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ നേരത്തെ പറഞ്ഞല്ലോ, അവര് അത്ര വലിയ സാമ്പത്തിക നിലയുള്ള കുടുംബമൊന്നും ആയിരുന്നില്ല. അപ്പോ അവര് ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് കുട്ടിക്കൊക്കെ പാലൊക്കെ കൊടുക്കാനായിട്ട് അവര് ഒരു പശുവിനൊക്കെ കടമായിട്ട് വാങ്ങിക്കുകയുണ്ടായി. അങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായിട്ട് അങ്ങനെ പലരിൽ നിന്നും തൽക്കാലത്തേക്ക് കടമൊക്കെ വായ്പയൊക്കെ വാങ്ങിക്കും അല്ലെ. ഇന്നത്തെ പോലെ ബ്ലേഡ് കാറും മറ്റേ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ല അല്ലെ. ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെയുള്ള ധാരാളം ഇതൊക്കെ കാണാം അല്ലെ. പണം പലിശക്ക് കൊടുക്കുന്നു, അതൊക്കെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അവരൊക്കെ വലിയ വലിയ നരകങ്ങളിലൊക്കെ പോകും എന്നുള്ള കാര്യം. അപ്പോ ഇവിടെ അങ്ങനെ അവരും ദാരിദ്ര്യം കൊണ്ട് ഒരു കുട്ടിക്ക് പശുവിന്റെ പാലൊക്കെ ഭഗവാനെ നിവേദിച്ചിട്ട് പശുവിന്റെ പാലൊക്കെ കൊടുക്കാനായിട്ട് ഒരു പശുവിനൊക്കെ വാങ്ങിക്കാനായിട്ട് അങ്ങനെ മറ്റുള്ളവരും ധനികനായിട്ടുള്ളവരിൽ നിന്നും പണമൊക്കെ കടം വാങ്ങി. പിന്നീട് അവര് എന്താണ് എല്ലാ സമയവും ഭഗവാന്റെ പ്രാർത്ഥനയും മറ്റുമൊക്കെ ആയിട്ട് കഴിയുന്നതാണ് അല്ലെ. അവർക്ക് അങ്ങനെ കൂടുതൽ വരുമാനമൊന്നുമില്ല. അപ്പോ അവര് ആ പണം കടമായിട്ട് വാങ്ങിച്ചതും തിരിച്ചു കൊടുക്കാത്തപ്പോൾ അവരവിടെ വീട്ടിൽ വരികയും വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. ഈ വീടൊക്കെ ഒഴിഞ്ഞു തരണം, ഇതൊക്കെ എന്റേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾ ഇപ്പോ ഇവിടുന്ന് ഒഴിഞ്ഞു പോണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ 6 വയസ്സുള്ള കുട്ടിയായിരിക്കുന്ന വാസുദേവ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. വാസുദേവ അച്ഛനോട് ചോദിച്ചു, എന്താണ് അച്ഛൻ അതിനങ്ങനെ കരയുന്നത്? അപ്പോ ആ കുട്ടിക്ക് എന്താ അറിയാം അല്ലെ. അപ്പോ ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയുണ്ടായി. പറഞ്ഞു, ഞാൻ കുറച്ച് പൈസ ഇദ്ദേഹത്തിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്, എനിക്കത് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മളൊക്കെ ഈ വീട് വിട്ടിട്ട് പോവാനാണ് ഇദ്ദേഹം പറയുന്നത്, നമ്മൾ എവിടെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോ ആ കുട്ടി പറഞ്ഞു, വാസുദേവ ഇത്രയേ ഉള്ളൂ അച്ഛാ പ്രശ്നം, അത് ഞാൻ പരിഹരിച്ചു തരാം. അച്ഛൻ വിചാരിച്ചു നിഷ്കളങ്കമായിട്ടുള്ള ഈ കുട്ടിക്ക് എന്തറിയാം, സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് ഇതെന്നുള്ളത് അല്ലെ. അപ്പൊ വെറുതെ പറയുന്നതാണെന്ന് വിചാരിച്ചു. ആ കുട്ടി ആ വീടിന്റെ പുറകു വശത്ത് പോയിട്ട് അവിടെ വീണിട്ടുള്ള പുളിമരത്തിൽ നിന്നും പുളി വീഴും അല്ലെ. അത് പഴുത്തു കഴിഞ്ഞാൽ അതിന്റെ കുരുവൊക്കെ പുറത്തു. അങ്ങനെയുള്ള ആ പുളിക്കുരു എടുത്തിട്ട് പിന്നെ എന്താണ് പലരും പറയും അല്ലെ, ഇതെന്നാ പൈസയൊക്കെ ദൂർത്താക്കി ചെലവാക്കുമ്പോൾ പറയും, ഇതെന്നാ പുളിക്കുരു ആണെന്ന് വിചാരിച്ചിട്ടാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ വഴക്കുറയുന്നൊക്കെ കേൾക്കാം അല്ലെ. അപ്പൊ ആ പുളിക്കുരു എടുത്തു അല്ലെ, പുളിക്കുരു ഒക്കെ എടുത്തിട്ട് കുട്ടികളൊക്കെ കളിക്കും. ആ പുളിമരത്തിന്റെ അതിൽ നിന്ന് വീഴുന്ന ആ കുരു അത് എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് കുരു കയ്യിൽ വാരി കൊടുത്തിട്ട് ആ പണത്തിനായിട്ട് വന്നിട്ടുള്ള ആ ധനികന്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തെ പറഞ്ഞു, ഇതെടുത്തോളൂ. അദ്ദേഹം പറഞ്ഞു, ഇതെന്തിന്, പുളിക്കുരു എന്തിന്, എനിക്ക് നിങ്ങൾ ക്ഷമിക്ക്, കുറച്ച് സമയം ഇത് അവിടെ കയ്യിൽ പിടിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ സമയം നിർബന്ധിച്ചപ്പോൾ ഈ കുട്ടിയിൽ നിന്നും അയാൾ ആ പുളിക്കുരു വാങ്ങിക്കുന്നു. അല്പസമയത്തിന് ശേഷം അയാളോട് പറഞ്ഞു, നിങ്ങൾ കൈകൾ തുറന്നു നോക്കൂ. അപ്പോ കൈകൾ നിറയെ സ്വർണ്ണ നാണയങ്ങളായി മാറി ആ പുളിക്കുരു. അപ്പോ ആ പിതാവിനും മാതാവിനും ഒക്കെ സന്തോഷമായി. ആ മധ്വാചാര്യരുടെ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ കടമൊക്കെ തീർന്നില്ലേ, വേഗം പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിനെ അയക്കുകയുണ്ടായി. അപ്പോ ആ മാതാപിതാക്കളുടെ ആ കടം ആ കുട്ടി അയക്കുന്ന 6 വയസ്സായിരിക്കുന്ന വാസുദേവ തീർത്തു കൊടുക്കുകയുണ്ടായി. പിന്നീട് കുറച്ച് വലുതായപ്പോൾ ആ കുട്ടിയെ വാസുദേവയെ ഗുരുകുലത്തിലേക്കൊക്കെ അയച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോ ഗുരുകുലത്തിൽ പോയി കഴിഞ്ഞാല് അദ്ദേഹം കുറച്ച് സമയം ക്ലാസ്സിലൊക്കെ ഇരിക്കും. പിന്നീട് അവിടെ നിന്നൊക്കെ ക്ലാസ്സിൽ നിന്നൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഓടിക്കളിക്കും, ശബ്ദങ്ങൾ ഉണ്ടാക്കും, അങ്ങനെ രീതിയിലൊക്കെ ലീലകൾ ചെയ്തിരുന്നു. അപ്പോ ആ ടീച്ചറൊക്കെ വഴക്ക് പറഞ്ഞു, നിന്റെ അച്ഛനും അമ്മയൊക്കെ നല്ല ശുദ്ധ ഭക്തന്മാരാണ്, അവരുടെയൊക്കെ കുട്ടിയായത് കൊണ്ടാണ് നിന്നെ ഈ പാഠശാലയിൽ ചേർത്തത്, നീ ഇങ്ങനെ വികൃതി കളിച്ചാലോ, നീ പഠിക്കുന്നതൊന്നും നീ കേൾക്കുന്നില്ല, നീ ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. മധ്വാചാര്യർ ഓരോ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്, മുന്നേ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇനി ഭാവിയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ആ ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ടീച്ചർ അത്ഭുതപ്പെട്ടു, ഈ കുട്ടി ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, എന്നാലേ
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെയായിരുന്നു ശ്രീല പ്രഭുപാദയുടെ ഗുരു ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്. അദ്ദേഹത്തെയും വിദ്യാലയത്തിൽ അയച്ചപ്പോൾ അവിടെ മറ്റുള്ള കാര്യങ്ങളായിരുന്നു പഠിപ്പിക്കുന്നത്, ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അതിൽ ശ്രദ്ധിച്ചില്ല. അദ്ദേഹം നരോത്തമദാസ് ഠാക്കൂറിന്റെ ഗ്രന്ഥങ്ങളായിട്ടുള്ള ഭജനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ ക്ലാസ്സിൽ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള ഭഗവാന്റെ കീർത്തനങ്ങളും അതൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ അതുപോലെ തന്നെ ടീച്ചറെ വഴക്ക് പറഞ്ഞപ്പോഴും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും ഇതുപോലെ തന്നെ ആദ്യത്തെ ക്ലാസ്സിൽ എടുത്തുള്ള അതിന്റെ മുന്നത്തെ ക്ലാസ്സിൽ എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നാൽ നിങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ അജ്ഞാനമാണ്, നിങ്ങൾ ശരിയായ ജ്ഞാനമല്ല നൽകുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി, ഭൗതികമായിട്ടുള്ള ജ്ഞാനങ്ങൾ നൽകുന്നത്. അപ്പൊ പാഠശാലയിലൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പണ്ട് കാലങ്ങളൊക്കെ പഠിപ്പിച്ചത് അല്ലെ. അപ്പൊ അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി അതുപോലെ തന്നെ ചെയ്തിരുന്നു. അതുപോലെ ഇവിടെ മധ്വാചാര്യര് എല്ലാ കാര്യങ്ങളും ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. മുന്നേ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന് പഠിപ്പിച്ചിട്ടുള്ള, ഇനി ഭാവിയിൽ പഠിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ടീച്ചർ അത്ഭുതപ്പെട്ടു. ടീച്ചർ പറഞ്ഞു, നിനക്കിനി ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല, നീ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് നീ ഇനി ഈ പാഠശാലയിലേക്ക് വരണമില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പിന്നീട് വീട്ടിലേക്കൊക്കെ പോയി. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മധ്വാചാര്യർ എന്താണ് ഈ വാസുദേവ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം അല്ലെ. എന്നാൽ ധാരാളം ആൾക്കാർ, ഭഗവാന്റെ വിശ്വാസമില്ലാത്തവര്, മായാവാദികൾ അല്ലെ, ഇവരൊക്കെ ഭഗവാനെയും ശാസ്ത്രങ്ങളൊക്കെ എതിർക്കുന്നതായിട്ട് മധ്വാചാര്യർ കാണുകയുണ്ടായി. അപ്പോ മധ്വാചാര്യർ ഒരു 10 വയസ്സായപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ മായാവാദികളെയും അവരെയൊക്കെ പൊരുതി തോൽപ്പിക്കണം, അവരെയൊക്കെ തോൽപ്പിച്ചിട്ട് കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കണം, വൈഷ്ണവിസം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം, എല്ലായിടത്തും കൃഷ്ണാബോധം, എല്ലാവർക്കും കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പിതാവിൻ്റെ അടുത്ത് പറയുകയുണ്ടായി. ആ സമയത്ത് ശങ്കരാചാര്യരുടെ സിദ്ധാന്തം ലോകം മുഴുവൻ പ്രചരിച്ചിരിക്കുന്ന കാലമായിരുന്നു, അദ്വൈത സിദ്ധാന്തം, നമ്മളും ഭഗവാനും ഒന്നാണെന്നുള്ള സിദ്ധാന്തം. അപ്പൊ അതിനെ എതിർത്ത് കൊണ്ടിട്ട് യഥാർത്ഥ ജ്ഞാനം എല്ലാവർക്കും നൽകാനായിട്ട് ഈ വാസുദേവ ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ പിതാവിന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം, ഈ മായാവാദികളെയൊക്കെ പൊരുതി തോൽപ്പിക്കണം, ഈ അദ്വൈത സിദ്ധാന്തമൊക്കെ അതൊക്കെ പരാജയപ്പെടുത്തണം എന്ന് പറയുന്നു. പിതാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ വിചാരം ആരാണ്? ശങ്കരാചാര്യർ എന്ന് പറഞ്ഞാൽ ആരാണ്? അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല. അദ്ദേഹം ലോകം മുഴുവൻ ഈ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചിട്ട് നിനക്ക് എങ്ങനെ സാധിക്കും ആ അദ്വൈത സിദ്ധാന്തത്തെ ഇല്ലാതാക്കാനായിട്ട്? അപ്പോ ആ മധ്വാചാര്യരുടെ കയ്യിൽ ഒരു ഉണങ്ങിയ വടി ഉണ്ടായിരുന്നു. ആ ഉണങ്ങിയ വടി കാണിച്ചിട്ട് കൊണ്ട് പറഞ്ഞു, നിനക്ക് ഈ വടിയെ ഒരു മരമാക്കി മാറ്റുവാൻ സാധിക്കുമെങ്കിൽ നീ വിചാരിക്കുന്ന കാര്യം നടക്കും. ഒരു ഉണക്ക് കമ്പ് അല്ലെ, ഉണക്ക് മരം, അതൊരിക്കലും ഉണക്ക് വടി ഒരിക്കലും ഒരു മരമായിട്ട് മാറില്ല. നമുക്കറിയാം, കുട്ടികളൊക്കെ കളിക്കാനൊക്കെ എടുക്കും അല്ലെ, അങ്ങനെയുള്ള ഉണങ്ങിയ മരമൊക്കെ, ചൂരലായാലും മറ്റുള്ള മരങ്ങളൊക്കെ ആയാലും അതൊരിക്കലും ഒരു വലിയ മരമായിട്ട് മാറില്ല. ഒരു കമ്പ് അല്ലെ, ഉണക്ക് കമ്പ്, അത് ഉണക്ക് കമ്പ് തന്നെയാണ്, അതൊരിക്കലും മരമാവില്ല അല്ലെ. മരമാവണ്ടിക്ക് എന്താണ്, അതിന്റെ വിത്ത് നടണം അല്ലെ, അതിന്റെ തൈ നടണം, അതൊക്കെ ചെയ്താലാണ് അത് മരമായിട്ട് മാറുകയുണ്ട അല്ലെ. എന്നാല് മരമായിട്ട് മാറും. ഇതിങ്ങനെ മരമായിട്ട് മാറുകയാണെങ്കിൽ നീ നിന്റെ ആ ദൗത്യം വിജയിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അതിന് അർത്ഥം എന്താണ്? പിതാവ് ഉദ്ദേശിച്ചുള്ള അർത്ഥം, നീ ഒരിക്കലും ഈ അദ്വൈത സിദ്ധാന്തത്തെ തോൽപ്പിക്കുകയില്ല, നീ ഒരിക്കലും ലോകം മുഴുവനായിട്ട് വൈഷ്ണവിസം, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കിയത്. അപ്പോ മധ്വാചാര്യർ ആ കയ്യിലുള്ള വടി 3 കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചെടുക്കുകയുണ്ടായി. അത് എന്നിട്ട് മണ്ണിൽ 3 സ്ഥലങ്ങളിലായിട്ട് അവിടെ കുഴിച്ചിടുകയുണ്ടായി, അവിടെ കുത്തിവെക്കുകയുണ്ടായി 3 സ്ഥലങ്ങളിലായിട്ട്. അപ്പൊ അത് ഉടനെ തന്നെ വളർന്ന് വലിയ മരമായി. 3 മരങ്ങൾ, ഉണങ്ങിയ കമ്പ് അവിടെ ആ മണ്ണിലേക്ക് കുത്തിയ ഉടനെ 3 വലിയ മരങ്ങളായിട്ട് മാറുകയുണ്ടായി. അതൊന്നും കെട്ടുകഥകളല്ല. നമുക്ക് മധ്വാചാര്യരുടെ ആ പാചക ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആ മരം ഇന്നും കാണാൻ സാധിക്കും. ആ വൃക്ഷം പടർന്ന് പന്തലിച്ച് അത്രയും വലുതായിട്ട് വീണ്ടും അത് തറയിലേക്ക് തന്നെ മുട്ടുന്ന രീതിയിലൊക്കെ അവിടെ കെട്ടിയിട്ടുള്ള ആ തറയൊക്കെ അതൊക്കെ പൊട്ടിച്ചു, അതിന്റെ കരിങ്കൽ ഭിത്തിയൊക്കെ പൊട്ടിച്ചിട്ട് അത് അത്രയും വളർന്നു. നമുക്ക് ഇപ്പോഴും പോയി കഴിഞ്ഞാൽ ആ വൃക്ഷം അവിടെ കാണാൻ പറ്റും, ആ മരം അവിടെ കാണാൻ പറ്റും. എന്താണ്? ഉണക്ക് കമ്പ്
അവിടെ കുഴിച്ചിട്ടിട്ടാണ് ഈ മരം ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഉടനെ പിതാവ് പറഞ്ഞു, നിന്റെ ആ ദൗത്യം വിജയിക്കും, നീ കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കും, നീ ആ അദ്വൈത സിദ്ധാന്തത്തെ തോൽപ്പിക്കും, മായാവാദത്തെ തോൽപ്പിക്കും എന്ന് പിതാവും അംഗീകരിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം 12ാമത്തെ വയസ്സിൽ സന്യാസം എടുക്കാനും അദ്ദേഹത്തെ അത്ര വേഗത്തിൽ വിട്ടിരുന്നില്ല. നമുക്ക് ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, വേറൊരു കുട്ടിയും കൂടി ഉണ്ടെങ്കിലൊക്കെ സന്യാസത്തിന് സമ്മതിക്കുമായിരുന്നു എന്നൊക്കെ അച്ഛനമ്മമാർ പരാതി പറയുകയുണ്ടായി. അപ്പോ അതുകൊണ്ട് നീ സന്യാസം എടുക്കരുതെന്ന്. അങ്ങനെ വാസുദേവ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, എനിക്ക് അങ്ങയുടെ സേവനങ്ങൾ ചെയ്യണം, എനിക്ക് സന്യാസം എടുക്കണം, അതിന് ഇവർക്ക് വേറൊരു പുത്രൻ കൂടി വേണമെന്ന്. അങ്ങനെ ആ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾക്ക് വേറൊരു പുത്രൻ കൂടി ഉണ്ടാവുകയുണ്ടായി. ഭഗവാന്റെ കാരണം അവർ അത്ഭുതപ്പെട്ടു, ഇത് വേറെന്തോ ഭഗവാന്റെ എന്തോ ലീലയുടെ ഭാഗമാണ്, അല്ലാതെ ഇത്ര പ്രായമായിട്ടുള്ള നമുക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടാവില്ല. അപ്പോ മധ്വാചാര്യർ ആഗ്രഹിച്ചു, എനിക്ക് സന്യാസം എടുക്കണം, അത് ഭഗവാൻ സാധിക്കുവാനായിട്ട് അങ്ങനെ ഒരു ലീലയും ചെയ്യണ്ടായി. പിന്നീട് 12ാമത്തെ വയസ്സിൽ അദ്ദേഹം സന്യാസം എടുക്കുകയുണ്ടായി. പിന്നീട് എല്ലായിടത്തും എല്ലാ മായാവാദികളെയും എല്ലാവരെയും തോൽപ്പിക്കുകയുണ്ടായി. എല്ലാ അദ്വൈതവാദികളെയും, അവർക്കൊക്കെ അദ്വൈതമല്ല അദ്വൈതം എന്നാണെന്നുള്ള അദ്വൈത സിദ്ധാന്തം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ധാരാളം ആൾക്കാർ ഞാൻ ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരൊക്കെ അവിടെ വരികയുണ്ടായി ചർച്ച ചെയ്യാനായിട്ട്. അപ്പോ ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു വരുന്നവരൊക്കെ കുറെ സമയത്തിന് ശേഷം അവർക്കൊക്കെ നമുക്ക് പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടി വരും. നമ്മൾ കുറെ സമയം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പൊ അതുപോലെ മധ്വാചാര്യരുടെ ഇരുന്നിട്ട് അവരൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു, നമുക്കൊന്ന് ബാത്റൂമിൽ പോകണം, ഇപ്പൊ വരാം. മധ്വാചാര്യൻ എവിടെ പോണു? നിങ്ങൾ ഭഗവാനല്ലേ, ഭഗവാൻ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഭഗവാനാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങളെങ്ങനെ ഭഗവാനായിട്ട് ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യാം? നിങ്ങൾ ഭഗവാനല്ലേ, നിങ്ങൾ അവിടെ ഇരിക്കുക, അതൊന്നും ചെയ്യണ്ട, നിങ്ങൾ അവിടെ ഇരിക്കുക എന്ന് പറയും. അവര് അവസാനം അവിടെ തന്നെ ഇരിക്കുന്ന സ്ഥലത്ത് ആ കാര്യങ്ങളൊക്കെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അവര് അവിടുന്ന് എഴുന്നേറ്റോടി രക്ഷപ്പെടുകയുണ്ടായി. അപ്പോ അങ്ങനെ അനേകം ലീലകൾ നടന്നിട്ടുണ്ട് എല്ലാവരെയും. അപ്പോ അങ്ങനെ വലിയ വലിയ മായാവാദികളെയും അദ്വൈതവാദികളെയും അവരെയൊക്കെ തോൽപ്പിച്ച് യഥാർത്ഥ കൃഷ്ണാബോധം അവർക്കൊക്കെ നൽകിയുണ്ടായി. അപ്പോ അതേ ആ മധ്വാചാര്യരുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത് അല്ലെ, ആ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിക്കും അല്ലെ, എല്ലായിടത്തും ഈ വൈഷ്ണവിസം എപ്പോഴും നിലനിൽക്കും, ഈ മരം ഈ ഉണക്ക് കമ്പ് മരമായി മാറിയിട്ടുണ്ടെങ്കിൽ എന്ന് പറയുണ്ടായി അല്ലെ. അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പരമ്പരയിലെ ആചാര്യൻ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി അല്ലെ. ഇതിനെ കുറിച്ചിട്ട് മധ്വാചാര്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത് തന്നെ മധ്വാചാര്യർ ആ കാലഘട്ടത്തിൽ പറയുണ്ടായി, അടുത്ത് തന്നെ ഈ കലിയുഗത്തിൽ അടുത്ത് തന്നെ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തൻ ഇവിടെ അവതരിക്കും, ഭഗവാന്റെ സേനാപതി നായകൻ ഇവിടെ അവതരിക്കും. ചൈതന്യ മഹാപ്രഭു ഒക്കെ ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പഠിച്ചു അല്ലെ. സേനാപതി ഭക്തൻ വരും, സേനാപതി നായകൻ വരും. അതുപോലെ തന്നെ മധ്വാചാര്യരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സേനാപതി ഭക്തൻ വരും ഈ കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാനായിട്ട്. അപ്പോ അവിടെയുള്ള ആ ഉടുപ്പി ക്ഷേത്രത്തിലുള്ള പൂജാരിമാർ അവരൊക്കെ ISKCON വലിയ ഭക്തന്മാർ, പരിശുദ്ധ ഭക്തന്മാർ, മഹാരാജാക്കന്മാരൊക്കെ പോയി കഴിഞ്ഞാൽ അവരെയൊക്കെ സ്വീകരിച്ചിട്ട് അവരോടൊക്കെ പറയും, നമ്മുടെ ആചാര്യനായിട്ടുള്ള മധ്വാചാര്യർ പറഞ്ഞിട്ടുണ്ട്, ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഭക്തൻ വരും, അതാണ് നിങ്ങളുടെ ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള A.C. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരി, അദ്ദേഹമാണ് കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്ന് അവരൊക്കെ ഓർമ്മിക്കുമായിരുന്നു ആ മധ്വാചാര്യരുടെ വാക്കുകൾ. ഇപ്പോ നേരത്തെ പറഞ്ഞു അല്ലെ, മധ്വാചാര്യർ നേരിട്ട് വ്യാസദേവന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, വ്യാസദേവനിൽ നിന്നും ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ മധ്വ സമ്പ്രദായത്തിൽ നിന്നും ചൈതന്യ മഹാപ്രഭു 2 കാര്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോരോ സമ്പ്രദായത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മധ്വ സമ്പ്രദായത്തിൽ നിന്നാണ് മായാവാദത്തെ എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ളതും, പിന്നീട് ഭഗവാനും വിഗ്രഹവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, അത് രണ്ടും ഒന്ന് തന്നെയാണ്, അർച്ചാമൂർത്തിയും ഭഗവാനും ഒന്ന് തന്നെയാണെന്നുള്ള കാര്യവും ആ മധ്വ സമ്പ്രദായത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോ പിന്നീട് ഉടുപ്പി ക്ഷേത്രത്തെ കുറിച്ചുള്ളതാണ്, അത് നമ്മൾ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വിവരിക്കാം. അപ്പോ നേരത്തെ പറഞ്ഞു മധ്വാചാര്യർ വായുദേവന്റെ തന്നെ അവതാരമാണ് എന്നുള്ളത് അല്ലെ. അപ്പോ ഒരു ദിവസം കടപ്പുറത്ത് ഇങ്ങനെ മധ്വാചാര്യർ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു
കപ്പല് ചരക്കുമായിട്ട് വരുന്ന ഒരു കപ്പല് ദ്വാരകയിൽ നിന്നും വേറെ എവിടെ ദൂരസ്ഥലത്തേക്ക് പോകുന്നതായിരുന്നു. ചരക്കുകളൊക്കെ കയറ്റിയിട്ടുള്ള ഒരു കപ്പല്. അത് അവിടെ കാറ്റിലൊക്കെ പെട്ടിട്ട് അവിടെ മണ്ണിൽ പെട്ടിട്ട് അവിടെ താഴ്ന്നു പോവുകയുണ്ടായി. അപ്പോ വായുദേവനായിട്ടുള്ള ആ മധ്വാചാര്യർ തന്റെ ഉത്തരീയം, തന്റെ കഴുത്തിലിട്ടുള്ള ആ ഷോള് വീശിക്കൊണ്ട് അതിനെ കാറ്റിനെ നിയന്ത്രിച്ചുകൊണ്ട് ആ കപ്പല് കരയ്ക്ക് വരികയുണ്ടായി. അതിൽ നിന്നും അതിനെ ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഇവർ കാണുന്നുണ്ടായിരുന്നു, കപ്പലിൽ അവരൊക്കെ ഈ കാര്യങ്ങൾ, മധ്വാചാര്യർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അവരങ്ങനെ അവിടെ തീരത്ത് വരികയും കരയിൽ വന്നിട്ട് മധ്വാചാര്യരോട് നന്ദി പറയുകയും, ഞങ്ങളെ രക്ഷിച്ചത് നിങ്ങളാണ്, എത്രയോ കോടിക്കണക്കിന് വിലയുള്ള വസ്തുക്കളാണ് ഇതിലുള്ളത്, ചരക്ക് കപ്പലിലുള്ളത്, അപ്പോൾ അതൊക്കെ നിങ്ങൾ സംരക്ഷിച്ചു, നിങ്ങൾ എന്തെങ്കിലും പാരിതോഷികങ്ങൾ സ്വീകരിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. മധ്വാചാര്യർ അതൊന്നും വേണ്ട എന്ന് പറയും. വീണ്ടും മധ്വാചാര്യർ അതിൽ നോക്കിയപ്പോൾ അതിൽ ഗോപീചന്ദനത്തിന്റെ കട്ടകൾ കിടക്കുന്നു. ആ കപ്പലിന്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് അവര് വെറുതെ ഇട്ടിരിക്കുന്നതാണ് ആ ഗോപീചന്ദനത്തിന്റെ വലിയ കട്ടകൾ. അപ്പൊ മധ്വാചാര്യർ പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇതിലൊരു ഗോപീചന്ദനത്തിന്റെ കട്ട എനിക്ക് തന്നോളൂ. അപ്പൊ അങ്ങനെ ഒരു വലിയ ഗോപീചന്ദനത്തിന്റെ കട്ട, അതിനെ കുറിച്ച് പറയുന്നു, 35 ആൾക്കാർ ഒരുമിച്ച് പിടിച്ചിട്ടും അതിനെ ഉയർത്താനായിട്ട് സാധിച്ചില്ല. എന്നാൽ മധ്വാചാര്യർ അത് ഒറ്റ കൈ കൊണ്ട് തൂക്കിയെടുത്തിട്ട് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ കപ്പല് മധ്വാചാര്യരോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് പോവുകയുണ്ടായി. അപ്പൊ ഈ കപ്പല് ദ്വാരകയിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് ചരക്കുമായിട്ട് പോവുകയായിരുന്നു. അപ്പൊ അങ്ങനെ മധ്വാചാര്യർ അല്പം കുറച്ച് അങ്ങോട്ട് പോയി. അപ്പൊ അതൊക്കെ ശുദ്ധിയാക്കി, ഗോപിചന്ദനൊക്കെ ശുദ്ധിയാക്കിയിട്ട് അത് എടുക്കുന്ന അവസരത്തിൽ അത് രണ്ടായിട്ട് പിളരുകയും അതിൽ നിന്ന് ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ ഒരു രൂപം ലഭിക്കുകയും ചെയ്തു. ഇതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാൻ, മധ്വാചാര്യർക്ക് ലഭിച്ചിട്ടുള്ള ഭഗവാന്റെ മനോഹരമായിട്ടുള്ള വിഗ്രഹം. അപ്പോ ഈ വിഗ്രഹത്തിനെ കുറിച്ചിട്ട് പറയുന്നത്, നമുക്കറിയാം ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചെങ്കിലും ഭഗവാന്റെ ബാല്യലീലകളൊക്കെ നടന്നിട്ടുള്ളത് വൃന്ദാവനത്തിലാണ് അല്ലെ. അപ്പൊ ഇവര് മധുരയിലാണുള്ളത്. അപ്പൊ ഇവര് ദേവകി മാതാവ് ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ കുട്ടിക്കാലത്തുള്ള ലീലകളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരിക്കലും ദ്വാരകയിൽ പോയപ്പോഴും ഭഗവാനോട് കുട്ടിക്കാലത്തുള്ള അങ്ങയുടെ ലീലകൾ കാണണമെന്ന് പറയുകയും ആ ലീലകളൊക്കെ ദേവകി മാതാവിനെ കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോ ദേവകി മാതാവിന് കുട്ടിക്കാലത്തുള്ള ലീലകളെ കുറിച്ചൊക്കെ പറഞ്ഞു അതൊക്കെ കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോ ഇതൊക്കെ കേട്ടുകൊണ്ട് രുക്മിണി ദേവി വരുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ പത്നിയാണ് രുക്മിണി ദേവി. ആ രുക്മിണി ദേവിയും പറയുകയുണ്ടായി, എനിക്കും ബാല്യകാല ലീലകൾ കാണും. രുക്മിണി ദേവിയുടെ ഭർത്താവാണ് അല്ലെ, പതിയാണ് ഭഗവാൻ. അപ്പോ ഒരു കുട്ടിയായിരിക്കുന്ന ലീലകൾ എങ്ങനെ കാണിച്ചു കൊടുക്കുക? ദേവകി മാതാവ് അമ്മയാണ്, വാത്സല്യ ഭാവത്തിലാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ദേവകി മാതാവിന് കാണിച്ചു കൊടുക്കുക, അതേ ലീലകൾ എനിക്കും കാണണമെന്ന് രുക്മിണി മാതാവ്. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഇപ്പോൾ ലീലകൾ കാണിച്ചു തരാൻ കഴിയില്ല, എന്നാൽ എൻ്റെ ആ കുട്ടിയായിരിക്കുന്ന രൂപം അത് നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ നേരിട്ട് നൽകിയിട്ടുള്ളതാണ് ഈ വിഗ്രഹം. രുക്മിണി ദേവിക്ക് ഭഗവാൻ നേരിട്ട് നൽകിയിട്ടുള്ള ഈ വിഗ്രഹമാണ് ഉടുപ്പി ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നത് 5000 വർഷങ്ങൾക്ക് മുന്നേ ഭഗവാൻ ആ ലീലകൾ അവസാനിപ്പിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകുന്ന അവസരത്തിൽ അർജുനന് നൽകിയെന്നാ പറയുന്നത്. ഈ വിഗ്രഹം ഗോപികുണ്ടിൽ സൂക്ഷിക്കുവാനായിട്ട് അവിടെ ഗോപി ചന്ദനത്തിൽ പൊതിഞ്ഞിട്ട് ഗോപികുണ്ടിൽ സൂക്ഷിക്കേണ്ടായി ഈ വിഗ്രഹം. പിന്നീട് 4500 വർഷങ്ങളോളം അത് അവിടെ തന്നെ കിടന്നു. പിന്നീട് അത് കുഴിച്ചെടുക്കുന്ന അവസരത്തിൽ ലഭിക്കും. അതങ്ങനെ കൈമാറി അവസാനം മധ്വാചാര്യരുടെ കയ്യിൽ എത്തിച്ചേരുകയും ചെയ്യും അല്ലെ. അപ്പൊ അവിടെ കപ്പല് അവിടെ മണൽത്തിട്ടയിൽ കൊണ്ടുപോകാനും കാറ്റിൽ പെടാനും ഇതിനൊക്കെ കാരണം എന്താണ്? ഈ ഭഗവാന്റെ വിഗ്രഹം ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള മധ്വാചാര്യരുടെ കയ്യിൽ എത്തിച്ചേരണമായിരുന്നു. അപ്പൊ അങ്ങനെ അതിനെ മധ്വാചാര്യര് എടുത്തുകൊണ്ടുപോയി അവിടെ ഉടുപ്പി ക്ഷേത്രം സ്ഥാപിച്ച് അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ എല്ലാ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിരുന്നു. പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവിടെ
ആരാധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ താഴ്ന്ന ജാതിയിലുള്ളവർക്കൊന്നും അവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അവിടെ ഒരിക്കൽ കനകദാസ് എന്ന് പറയുന്ന ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ, അദ്ദേഹം താഴ്ന്ന കുലത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് അവിടെ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം എല്ലാ ദിവസവും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുമായിരുന്നു. അവിടെ മതിലിന്റെ പുറത്തു നിന്നിട്ട് എല്ലാ ദിവസവും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങളൊക്കെ ചൊല്ലുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എപ്പോഴും ആഗ്രഹിച്ചു, എപ്പോഴാണ് എനിക്കൊരിക്കലും ഈ ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കുക എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഒരിക്കലും ഉത്സവ നാളിൽ ധാരാളം തിരക്കുണ്ടാവും അല്ലെ. അപ്പൊ ആ സമയത്ത് കനകദാസും ഭഗവാനെ കാണാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വരികയുണ്ടായി. എന്നാല് എല്ലാ ദിവസവും കാണുന്ന ആളാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവർ ക്ഷേത്ര ഭരണാധികാരികള് കനകദാസിനെ മനസ്സിലാക്കുകയും അദ്ദേഹത്തെ ക്ഷേത്രത്തിൽ നിന്ന് പിടിച്ചു കെട്ടി പുറത്തു കൊണ്ടുപോയിട്ട് അവിടെ തൂണിലേക്ക് കെട്ടിയിട്ട് അവിടെ ചാട്ടവാറ് കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴും കനകദാസ് ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്താണ് അങ്ങ് എനിക്ക് ദർശനം നൽകാത്തത് എന്ന് പറഞ്ഞു. ആ കനകദാസ് പാടിയിട്ടുള്ള കീർത്തനമാണ് കൃഷ്ണ നീ വേഗനെ വാരോ എന്നുള്ള ആ കീർത്തനം. കൃഷ്ണ എന്താണ് നീ വരാത്തത്, എന്താണ് എനിക്ക് ദർശനം നൽകാത്തത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള. അപ്പോ അങ്ങനെ കനകദാസ് എന്നെ മർദ്ദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഭഗവാൻ കനകദാസിന് ദർശനം നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലുള്ളതാണ്. അപ്പോ ഇതുപോലെ ആയിരുന്നില്ല ഉള്ളത്. ഈ വിഗ്രഹം നേരെ തിരിഞ്ഞു നിൽക്കുന്ന രൂപത്തിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നു. നമ്മൾ ഉടുപ്പി ക്ഷേത്രത്തിലൊക്കെ പോയവർക്കറിയാം, അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു ഡോർ ഉണ്ട് അല്ലെ, അതിലൂടെയായിരുന്നു പഴയ കാലങ്ങളൊക്കെ ദർശനം എടുത്തത്. എന്നാൽ കനകദാസിന്റെ ഈ ലീല നടന്നതിന് ശേഷം ഭഗവാൻ കനകദാസിന് ദർശനം നൽകാനായിട്ട് നേരെ തിരിഞ്ഞു നിൽക്കുകയുണ്ടായി. നേരെ തിരിഞ്ഞു നിൽക്കുകയും കനകദാസിനെ കെട്ടിയിട്ട് അടിക്കുന്ന ആ ദിശയിലേക്ക് നോക്കുകയും അവിടെയുള്ള ഭിത്തി തന്റെ കയ്യിലുള്ള ആ തൈര് കടയുന്ന കോല് കൊണ്ട്, തൈര് കടയുന്ന കോല്, ഭഗവാന്റെ കയ്യിൽ കാണുന്ന ആ വടി അത് തൈര് കടയുന്ന കോലാണ്. അതുകൊണ്ട് ഭിത്തി അടിച്ച് പൊട്ടിക്കുകയും കനകദാസിന് ദർശനം നൽകിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും നമ്മൾ പോയി കഴിഞ്ഞാൽ ആ ജനാലയിലൂടെയാണ് കനകദാസിന് ദർശനം നൽകിയിട്ടുള്ള ആ ഭിത്തി, അവിടെ ഒരു വിൻഡോ വെച്ചിട്ട് അതിലൂടെയാണ് നമ്മൾ ദർശനം എടുക്കുന്നത്. മെയിൻ ഡോറ് ഇപ്പോഴും പൂട്ടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് വിഗ്രഹം എന്ന് പറയുന്നത് വെറും ഒരു മരത്തിലോ ലോഹത്തിലോ മറ്റോ നിർമ്മിച്ചിട്ടുള്ള ഒരു രൂപം മാത്രമല്ല അല്ലെ, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. പ്രതിമാനഹിതോ സാക്ഷാൽ പ്രചേന്ദ്രനന്ദൻ, ഭഗവാനാണ് അത് അല്ലെ. അവരുടെ ആ തത്വം അത് ചൈതന്യ മഹാപ്രഭു എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ സമ്പ്രദായത്തില് പ്രതിമ അർച്ച വിഗ്രഹം എന്ന് പറയുന്നത് വെറും ഒരു മരം കൊണ്ടോ ശില കൊണ്ടോ ലോഹം കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ള ഒരു രൂപമല്ല, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അർച്ചാമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതാണ് അല്ലെ. അത് അർച്ചാമൂർത്തിക്ക് ഭഗവാന് നൽകുന്ന അതേ പ്രാധാന്യം നൽകണം. ആ ഭഗവാനെ കാണുന്ന അതേ രൂപത്തിൽ തന്നെ നമ്മൾ അർച്ചാമൂർത്തിയെ കാണണം, സേവനങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് ആ മധ്വാചാര്യരുടെ സമ്പ്രദായത്തിലൂടെ അത് പഠിപ്പിച്ചു തരുന്നു. അപ്പോ എത്ര ദൂരെ നിന്ന് നോക്കിയാലും ആ ജനാലയെ കൂടിയാണ് ദർശനം നൽകിയിട്ടുള്ളത് കനകദാസിന് അല്ലെ. അപ്പോ അതിലെ കൂടി തന്നെ നമ്മൾ നോക്കുക. എന്നാൽ റോഡിൽ നിന്ന് നോക്കിയാലും ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്ര ദൂരെ നിന്ന് നോക്കിയാലും ഭഗവാന്റെ കണ്ണുകൾ നമുക്ക് എത്ര ദൂരെ നിന്ന് നോക്കിയാലും കാണാനായിട്ട് സാധിക്കും. അപ്പോ അവിടെ ധാരാളം പ്രത്യേകതകളുണ്ട്. ഭഗവാന് ഡയമണ്ടിന്റെ ഡ്രസ്സൊക്കെയാണ് ഇട്ട് കൊടുക്കുക. ചില ദിവസങ്ങളൊക്കെ ഡയമണ്ട് കൊണ്ട് എത്രയോ കോടിക്കണക്കിന് വിലയുള്ള ഡയമണ്ട് ഒക്കെ പതിച്ചിട്ടുള്ള ഡ്രസ്സാണ്. അവിടെ ഭഗവാന് വജ്രങ്ങൾ പതിച്ചിട്ടുള്ള ഡയമണ്ട് പതിച്ചിട്ടുള്ള രഥമുണ്ട്. അവിടെ നമുക്ക് അവിടെ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ അവിടെ കാണാൻ സാധിക്കും. അവിടെ ഒരു റൂമിലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഭഗവാന്റെ രഥം. അത് എന്തുകൊണ്ടാണ്? ഫുള്ള് രത്നങ്ങൾ പതിച്ചിട്ടുള്ള രഥം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഭഗവാന്റെ ഈ രൂപം ആര് പൂജിച്ചിട്ടുള്ളതാണ്? രുക്മിണി ദേവി പൂജിച്ചിട്ടുള്ളതാണ് അല്ലെ. അത് അത്രയും പ്രധാനപ്പെട്ട വിഗ്രഹമാണ്. അപ്പൊ എല്ലാവരും പോയിട്ടുണ്ടാവും. പോകാത്തവരൊക്കെ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ടതാണ് ഈ ഭഗവാന്റെ ഉടുപ്പി ക്ഷേത്രം അല്ലെ. അവിടെ മധ്വാചാര്യർ പൂജിച്ചിട്ടുള്ള ആ ഭഗവാന്റെ മനോഹര രൂപം ഇത് സാക്ഷാൽ ഭഗവാന്റെ തന്നെ പത്നിയായിട്ടുള്ള രുക്മിണി ദേവി പൂജിച്ചിട്ടുള്ളതാണ്.
അപ്പോ നമ്മുടെ ആ പരമ്പരയിലെ ആചാര്യനാണ് അല്ലെ. ആ മധ്വാചാര്യർ എന്താണോ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ് നമ്മുടെ ആചാര്യനായിട്ടുള്ള AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദനം ചെയ്യുന്നത് അല്ലെ. മായാവാദികളെയും അല്ലെ പ്രഭുപാദരുടെ ആ പ്രണാമ മന്ത്രത്തിൽ പറയുന്നത് നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണയും അല്ലെ. ശൂന്യവാദികളെയും നിരീശ്വരവാദികളും അവരൊക്കെ മാറ്റിയെടുക്കുകയുണ്ടായി പ്രഭുപാദർ അല്ലെ. അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട്. അപ്പോ ഇതൊക്കെ ആ ആചാര്യന്മാര് തുടങ്ങി വെച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെ മധ്വാചാര്യർ വെച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ആ പരമ്പരയുടെയും ഭഗവാന്റെ ഒക്കെ കാരണം കൊണ്ട് പ്രഭുപാദനം ചെയ്യുന്നത്. എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക എന്നുള്ള കാര്യം. ഹരേ കൃഷ്ണ. ശ്രീല മധ്വാചാര്യർ की जय. श्रील उडुपी श्री कृष्ण भगवान की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. പ്രേമാനന്ദേ ഹരി ഹരി. അപ്പൊ ഇസ്കോണിലെ വലിയ വലിയ ഭക്തന്മാരൊക്കെ മഹാരാജക്കന്മാരും അവരൊക്കെ ഈ ഉടുപ്പി ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. അവരൊക്കെ അവിടെ ദർശനമെടുക്കാറുണ്ട്. നമ്മുടെ ഗുരു മഹാരാജും ഒക്കെ അവിടേക്ക് പോവാറുണ്ട്, ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്തേക്ക്. പറ്റുന്നവരൊക്കെ ഇനി പോകാത്തവരൊക്കെ അവിടെ സന്ദർശിക്കണം. അവിടുന്ന് എല്ലാവരും ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം എടുക്കണം. അവിടെ തന്നെയാണ്, അവിടെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഇസ്കോണിൽ രാധാ ഗോവിന്ദ ക്ഷേത്രം വരുന്നത്. അതിനടുത്തായിട്ട് തന്നെയാണ്. അപ്പോ ഇതിനൊക്കെ യാത്രയുണ്ടായിരുന്നു. അപ്പൊ ഉടുപ്പി ക്ഷേത്രത്തിൽ മാത്രം പോയാൽ പോരാ, അവിടെ തന്നെ പാചക എന്ന് പറയുന്ന സ്ഥലത്ത് മധ്വാചാര്യരുടെ ലീലകൾ നടന്നിട്ടുള്ള അവിടെ സ്ഥലമുണ്ട്. അവിടെ ധാരാളം കാര്യങ്ങൾ കാണാനുണ്ട്. അവിടെ വാസുദേവ തീർത്ഥം എന്ന് പറഞ്ഞിട്ടൊരു കുളമുണ്ട്. അവിടെ തീർത്ഥ സ്ഥലം. അത് അവിടെ കുളിക്കാനായിട്ട് മധ്വാചാര്യരുടെ അമ്മയ്ക്ക് കുളിക്കാനായിട്ട് അവിടെ പരശുരാമൻ സൃഷ്ടിച്ചിട്ടുള്ള 4 തീർത്ഥങ്ങൾ ഉണ്ടെന്ന് പറയുന്നു അതിനടുത്തായിട്ട്. അപ്പൊ അവിടേക്ക് നിന്നും പ്രായമായിട്ടുള്ള മാതാവിന് പോവാൻ കഴിയാത്തത് കൊണ്ട് ആ 4 തീർത്ഥങ്ങളിലെ ജലവും മധ്വാചാര്യർ കുട്ടിയായിരിക്കുന്ന വാസുദേവ അവിടേക്ക് വരുത്തിക്കുണ്ടായി. അങ്ങനെ അവിടെ ഒരു കുളം കുഴിക്കും, അതിലേക്ക് ആ 4 തീർത്ഥ സ്ഥലങ്ങളിലുള്ള ജലവും അവിടേക്ക് എത്തിക്കുകയുണ്ടായി. അപ്പൊ ആ പുണ്യതീർത്ഥമുണ്ട് അവിടെ, വാസുദേവ തീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുന്നു. പിന്നെ അവിടെ തന്നെ മധ്വാചാര്യരുടെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഒരു വലിയ ശിലയുണ്ട്. മധ്വാചാര്യര് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലേ അമ്മ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഒരു വലിയ കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്ത് ചാടുകയുണ്ടായി. അപ്പൊ ആ ശിലയിൽ മധ്വാചാര്യരുടെ പാദങ്ങൾ പതിഞ്ഞ ആ ശില അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ വലിയൊരു ശിലയുണ്ട് അവിടെ, പാലും തൈരും അതൊക്കെ സൂക്ഷിച്ചു വെച്ചതിന് അതിന്റെ മൂടിയായിട്ട് ഉപയോഗിച്ചതെന്നാണെന്ന് പറയുന്നത്. വലിയൊരു ശില, ഒരു വലിയ 3 മീറ്റർ ഒക്കെ വലിപ്പമുണ്ടാവും, അത്രയും വലിയ നീള വീതിയൊക്കെയുള്ള വലിയ ശില അവിടെ കാണാം. അത് മധ്വാചാര്യർ ഒറ്റയ്ക്ക് എടുത്തിട്ട് പാലും തൈരും അതൊക്കെ മൂടി വെക്കുന്നതാണ്. അപ്പൊ അവിടെ ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ ഗോശാലയുണ്ട്. ഈ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ആ മരം അവിടെയുണ്ട്, നേരത്തെ പറഞ്ഞ ഒരു ഉണക്ക കമ്പ് അവിടെ നാട്ടിയിട്ട് അവിടെ കുഴിച്ചിട്ടിട്ട് അത് വലിയ മരമായി വളർന്നിട്ട് ആ മരം നമുക്കിപ്പോഴും കാണാൻ സാധിക്കും. ആ മരം വളർന്ന് അതിന് കെട്ടിയിട്ടുള്ള കരിങ്കൽ ഭിത്തികളൊക്കെ പൊളിച്ചിട്ട് അത് വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കും. അത് വളർന്ന് അങ്ങനെ അനേകം ശാഖകളായി മാറിയിരിക്കുന്നു. പിന്നീട് അവിടെ മധ്വാചാര്യർ എഴുത്തിനിരുത്തിയിട്ടുള്ള വിദ്യകൾ പഠിച്ചിട്ടുള്ള ആ ശില അവിടെയുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് കുട്ടികളൊക്കെ എഴുത്തിനിരുത്തുന്നത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഉടുപ്പി ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ മധ്വാചാര്യരുടെ ആ ജന്മസ്ഥലത്ത് കൂടി നമ്മൾ അവിടെയും കൂടി പോകേണ്ടതാണ്. അവിടെ ധാരാളം കാര്യങ്ങൾ ഈ ലീലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം കാര്യങ്ങൾ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം. प्रभुपाद की जय।